ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇൻഫോ മീഡിയ ബ്ലോഗിൻ്റെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ 2021 സെപ്റ്റംബർ മാസം 18-ാം തീയതി വളരെ പ്രാധാന്യം അറിയിക്കുന്ന 6 അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ 500 രൂപ വീണ്ടും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുവാൻ പോകുന്നു. കൂടാതെ തന്നെ റേഷൻ കാർഡ് ഉടമകൾ എല്ലാവരും തന്നെ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രാധാന്യം അറിയിക്കുന്ന അറിയിപ്പുകൾ. പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ പരീക്ഷ ആരംഭിക്കുന്നു. സ്കൂളുകൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾ ഇവയെല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നു. അപ്പോഴാദ്യം തന്നെ നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടിയാണ്. വീഡിയോയിലേക്ക് പോകും മുമ്പ് നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലത്തെ ഇൻഫോർമേറ്റീവായുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇത് സംബന്ധിച്ച് കൂടുതൽ വിശദമായുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഒന്ന് പരിശോധിക്കാം. പ്രധാനപ്പെട്ട ആദ്യത്തെ അറിയിപ്പ് എന്ന് പറയുന്നത് സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ മഴ സാധാരണ രീതിയിലായിരിക്കുമെന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് ആഗമനം ഗ്രീൻ അലർട്ട് ആയിരിക്കുമെന്നുള്ള കാര്യം കൂടി എല്ലാവരും ഒന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു അറിയിപ്പാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് എന്ന് പറയുന്നത് പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ പരീക്ഷ ഇപ്പോൾ നടത്താമെന്ന് സുപ്രീം കോടതിയുടെ അറിയിപ്പ് വന്നിരിക്കുകയാണ്. ഓൺലൈനായിട്ട് കോവിഡ് മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചായിരിക്കണം ഈ ഒരു എക്സാം നടത്തുന്നത് എന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിരിക്കുന്നത്. സർക്കാർ നൽകിയിരിക്കുന്ന മറുപടിയിൽ ഇപ്പോൾ സുപ്രീം കോടതി തൃപ്തരാണ് എന്നാണ് ഇപ്പോൾ അറിയിപ്പുകൾ ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി എല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, നവംബർ മാസത്തോടുകൂടി സ്മാർട്ട് റേഷൻ കാർഡ്, അതായത് ആധാർ കാർഡിൻ്റെ രൂപത്തിലുള്ള സ്മാർട്ട് റേഷൻ കാർഡ് ലഭ്യമാകുവാൻ പോവുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് ഈ മാസം 30-ാം തീയതിക്കകം തന്നെ നമ്മളുടെ പുസ്തക റേഷൻ കാർഡിലുള്ള തെറ്റുകളെല്ലാം തിരുത്തുവാനും എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുവാനുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യുവാനുള്ള നടപടി എല്ലാവരും പൂർത്തീകരിക്കുക. ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ സിവിൽ സപ്ലൈസിൻ്റെയും അതുപോലെ തന്നെ ഭക്ഷ്യമന്ത്രിയുടെയൊക്കെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ എല്ലാവരും ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് എന്ന് പറയുന്നത് സംസ്ഥാനത്ത് കോളേജുകൾക്ക് പുറമെ സ്കൂളുകളും തുറക്കുവാനുള്ള നടപടി ആരംഭിച്ചു എന്ന് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി തന്നെ അറിയിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് സ്കൂളുകളിലൊക്കെയുള്ള നടപടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴെന്ത് തന്നെയായാലും ഒക്ടോബർ മാസം 4-ാം തീയതിയോടുകൂടി കോളേജുകൾ തുറക്കുമ്പോൾ അതിനുശേഷം 1-ോ 2-ോ ആഴ്ചയ്ക്കുള്ളിൽ ഒരുപക്ഷെ സ്കൂളുകൾ തുറക്കുവാനുള്ള നടപടി ഉണ്ടാവും. കൂടാതെ തന്നെ സീറോ സർവേ ഇന്നത്തോടുകൂടി പൂർത്തീകരിച്ച് റിപ്പോർട്ട് ഇപ്പോൾ ഹാജരാക്കുകയാണ്. ഇതിനനുസരിച്ചായിരിക്കും കൂടുതലായിട്ടുള്ള സ്കൂളുകൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് 9 മുതൽ +2 വരെയുള്ള സ്കൂളുകളായിരിക്കും തുറക്കുന്നത് എന്നുള്ള ഒരു അറിയിപ്പും ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് എന്ന് പറയുന്നത് സ്വർണം പണയം വെക്കുന്ന ആളുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മുതൽ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പുതിയ നിയമം വരികയാണ്. നമ്മൾ ഈ സ്വർണ്ണ പണയം വെച്ചതിന് ശേഷം 2-3 മാസങ്ങൾക്കൊക്കെ ശേഷവും ഈ ഒരു സ്വർണം നമ്മൾ തിരിച്ചെടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വർണം ഈ എവിടെയാണോ വെച്ചിരിക്കുന്നത് അവർക്ക് ജപ്തി ചെയ്ത് മറ്റുള്ള ലേലങ്ങളിലേക്കൊക്കെ പോകുവാനുള്ള ഒരു നടപടി ഉണ്ടാകും. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു നിയമം ഉടനെ തന്നെ വരികയാണ് എന്നാണ് നമുക്ക് അറിയുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ 1 മാസത്തേക്കാണ് സ്വർണം വെച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ, അതായത് ഈ പണയം വെച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ, ആ ഒരു കാലയളവിൽ തന്നെ സ്വർണം തിരിച്ചെടുക്കുവാനും അല്ലെങ്കിൽ അതിൻ്റെ പലിശ അടയ്ക്കുവാനും ഒക്കെയുള്ള നടപടികളൊക്കെ പ്രത്യേകം സ്വീകരിക്കാം. വളരെ പ്രാധാന്യമറിയിക്കുന്ന മറ്റൊരു അറിയിപ്പ്. അടുത്തതായി 3-ാമത്തെ ഡോസ് കോവിഡ് വാക്സിൻ വേണമോ എന്നുള്ളതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അറിയിപ്പ് ഇപ്പോൾ ICMR ഭാഗത്തു നിന്ന് വന്നിരിക്കുകയാണ്. ഇപ്പോൾ 2 ഡോസ് കോവിഡ് വാക്സിൻ മാത്രമേ വിതരണം ഉണ്ടായിരിക്കുകയുള്ളൂ. 3-ാം ഡോസ് അതായത് ബൂസ്റ്റർ ഡോസ് വാക്സിൻ്റെ ആവശ്യം ഇപ്പോൾ നിലവിലില്ല എന്നാണ് ഇപ്പോൾ അറിയിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ എല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ വഴിയൊക്കെ പുതിയ ഒരു കാര്യങ്ങൾ ഇപ്പോൾ ഇങ്ങനെ സ്പ്രെഡായി നടക്കുന്നുണ്ട്. 500 രൂപയുടെ വിതരണം വീണ്ടും ഉണ്ടാകുന്നു, അതിൻ്റെ വിതരണം ഉടനെ ഉണ്ട് എന്നുള്ള കാര്യം. അതായത് കഴിഞ്ഞ ഒരു കോവിഡിൻ്റെ കാലത്ത് കേന്ദ്ര സർക്കാർ നൽകിയിരുന്ന, അതായത് ജൻധൻ ബാങ്ക് അക്കൗണ്ട് വഴി നൽകിയിരുന്ന 500 രൂപ വീതമുള്ള തുകയുടെ വിതരണത്തെക്കുറിച്ചാണ് ഈ ഒരു കാര്യം പറയുന്നത്. പക്ഷേ ഇപ്പോഴാ തുകയുടെ വിതരണം ഉണ്ടായിരിക്കില്ല, വരുന്ന ആളുകളിൽ ഉണ്ടാകുമോ എന്നുള്ള കാര്യം നമുക്ക് അറിയത്തില്ല. മാത്രമല്ല മുൻപുള്ള ആ ഒരു വിതരണത്തെക്കുറിച്ചാണ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിലും പലരും പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തട്ടിപ്പുകളിൽ വീഴരുത്. ഇങ്ങനെയുള്ള ആളുകൾക്ക് ഒരുപക്ഷെ തട്ടിപ്പ് നടത്തുവാൻ വേണ്ടി ആയിരിക്കാം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ യാതൊരു കാരണവശാലും ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് സാമ്പത്തികമായി 500 രൂപയുടെ സാമ്പത്തിക സഹായം ഇല്ല എന്നുള്ളൊരു അറിയിപ്പ് എല്ലാവരും ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയുമാണ് പറയാൻ വന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ടിൽ ദെൻ ഇറ്റ്സ് മീ യുവർ ഷാൻ സൈനിങ് ഓഫ്.